നമസ്തേ. ഏവർക്കും സന്നിധാനത്തിലേക്ക് സ്വാഗതം. സന്നിധാനത്തിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറന്ന ശേഷം ശബരീശ സന്നിധിയിലേക്ക് അഭൂതപൂർവമായ ഭക്തജന പ്രവാഹം. വ്യാഴാഴ്ച വൈകുന്നേരം നട തുറന്നിരുന്നുവെങ്കിലും വെള്ളിയാഴ്ച പുലർച്ചെ മുതലാണ് തീർത്ഥാടകരെ ദർശനത്തിനായി പ്രവേശിപ്പിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 4 നട തുറന്ന ആദ്യ മണിക്കൂറിൽ തന്നെ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. കൂടുതൽ സമയം ദർശനത്തിനായി വരി നിൽക്കേണ്ട സാഹചര്യം ഭക്തർക്ക് അനുഭവപ്പെടാതെയുള്ള ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ അയ്യനെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹത്തിൽ എത്തുന്ന ഭക്തർ നിറഞ്ഞ മനസ്സോടെ ദർശനം നടത്തിയാണ് മടങ്ങുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരാണ് കൂടുതലായി എത്തുന്നത്. പമ്പ വഴിയും പുൽമേട് വഴിയുമാണ് ഭക്തർ സന്നിധാനത്തേക്ക് പ്രവേശിക്കുന്നത്. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എരുമേലിയിൽ നിന്നും കരിമല വഴിയുള്ള കാനന പാതയിലൂടെ വെള്ളിയാഴ്ച മുതൽ ഭക്തർ പമ്പയിലേക്ക് എത്തി തുടങ്ങി. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ പോലീസ് സുരക്ഷ ശക്തമാക്കിയതോടൊപ്പം ഭക്തർക്ക് സുഖദർശനമൊരുക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും സർക്കാരും ഒരുക്കിയിട്ടുണ്ട്. പുതുവർഷദിനം മുതൽ ദർശനത്തിനായി കൂടുതൽ തീർത്ഥാടകർ എത്തുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. അതേസമയം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങളായി കാനന പാതയിലൂടെ തീർത്ഥാടകരെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഈ വർഷം സമയ നിയന്ത്രണങ്ങളോടെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. കോഴിക്കാൽ കടവിൽ നിന്നും പുലർച്ചെ 5:30 10:30 ഇടയിലാണ് കാനനപാതയിലേക്ക് തീർത്ഥാടകർക്ക് പ്രവേശനമുള്ളത്. അഴുതക്കടവിലും മുക്കുഴിയിലും രാവിലെ 7 മുതൽ ഉച്ചയ്ക്ക് 12 വരെയാണ് പ്രവേശനം നൽകുക. വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാത്തവർക്ക് എരുമേലി, മുക്കുഴി എന്നിവിടങ്ങളിൽ നിന്നും സ്പോട്ട് ബുക്കിംഗ് എടുക്കാം. ഈ മേഖലകളിൽ ആവശ്യമായ രേഖകളുടെ പരിശോധനയും ഉണ്ടാകും. തീർത്ഥാടകർക്ക് കൂട്ടായും ഒറ്റയ്ക്കും വരാമെങ്കിലും ബാച്ചുകളായി മാത്രമേ കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് പോകാൻ അനുവദിക്കൂ. വൈകുന്നേരം 5 ശേഷം കാനനപാതയിലൂടെ സഞ്ചാരം അനുവദിക്കില്ല. ശബരിമലയിൽ ഭക്തരുടെ തിരക്ക് കണക്കിലെടുത്ത് ദേവസ്വം ബോർഡ് ദർശന സമയം കൂട്ടാൻ തീരുമാനിച്ചു. ഇന്നലെ മുതൽ രാത്രി 11 ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത്. സാധാരണയായി രാത്രി 10 നട അടച്ചിരുന്നത്. ജനുവരി 11 ഇത്തവണ എരുമേലി പേട്ടതുള്ളൽ. ജനുവരി 14 മകരവിളക്ക്. തിരുവാവരണ ഘോഷയാത്ര 12 പന്തളം കൊട്ടാരത്തിൽ നിന്നും പുറപ്പെടും. ജനുവരി 20 പുലർച്ചെ 6:30 നട അടയ്ക്കും. ശബരിമല അയ്യപ്പൻ മലയാളികൾക്ക് മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള നാനാ മതസ്ഥർക്കും ഒരു വികാരമാണ്. ലക്ഷോപലക്ഷം ഭക്തജന ഹൃദയങ്ങളിൽ ദൃഢമായ വിശ്വാസവും അചഞ്ചലമായ ഭക്തിയും, അതാണ് ശബരിമല അയ്യപ്പൻ. ആ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതാണ് മുഹമ്മദ് നിസാമുദ്ദീൻ എന്ന ഈ യുവാവ്. തെലുങ്കാനയുടെ മുഖമുദ്രയായ സാമുദായിക സൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കുന്ന ദണ്ഡേപ്പള്ളി മണ്ഡലത്തിലെ തള്ളപ്പേട്ട് ഗ്രാമ സ്വദേശിയാണ് മുഹമ്മദ് നിസാമുദ്ദീൻ. പ്രാദേശിക വാർത്താ ചാനലിൽ പ്രവർത്തിക്കുന്ന മുഹമ്മദ് നിസാമുദ്ദീൻ വ്രതം നോറ്റാണ് ഗ്രാമത്തിലെ 20 ഭക്തർക്ക് ഭക്ഷണം വിളമ്പിയത്. ഭക്തർക്ക് പലതരം ലഘുഭക്ഷണങ്ങൾ വിളമ്പി സമൂഹത്തിലെ മറ്റുള്ളവർക്കും അദ്ദേഹം മാതൃകയായി. സാമുദായിക സൗഹാർദ്ദം പ്രകടിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഇത്തരം ആചാരങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ മനുഷ്യത്വം എല്ലാ മതങ്ങൾക്കും മുകളിലാണെന്ന് കാണിക്കാൻ കഴിയും. ഈ ഭക്തർക്ക് ആഹാരം നൽകുന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം, അദ്ദേഹം പറഞ്ഞു. മുഹമ്മദ് നിസാമുദ്ദീനെ പ്രശംസിച്ച് ഒട്ടേറെ പേരാണ് രംഗത്തെത്തുന്നത്. സ്വാമി ശരണം.